പ്രിയപ്പെട്ട ട്രൂ ടിവിയിലെ പ്രേക്ഷകരോടാണ് ഫിറോസ് കുന്നംപറമ്പിലിന്റെ രാഷ്ട്രീയ പ്രവേശനം അതുപോലെ തന്നെ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്ന വാർത്തകളൊക്കെ തെറ്റായ വാർത്തകളാണ്. ഞാൻ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു മത്സരത്തിനോ മറ്റൊന്നിനും എനിക്ക് ആഗ്രഹമില്ല. കാരണം ഞാനിപ്പോ ചെയ്യുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എന്റെ മുന്നിലേക്ക് എത്തുന്ന രോഗം ബാധിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഈ പാവപ്പെട്ട ആളുകളെ സഹായിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, കേരളത്തിന്റെ എല്ലാ നന്മ മനസ്സുകളും അവര് നൽകുന്ന സ്നേഹവും അവരുടെ പ്രാർത്ഥനയും ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം ഇതൊക്കെയാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ എല്ലാവർക്കും രാഷ്ട്രീയം ഉള്ളതുപോലെ തന്നെ എനിക്കും ഒരു രാഷ്ട്രീയമുണ്ട്. ഞാനൊരു മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനായിരുന്നു, ഇപ്പോഴും ഞാനൊരു പ്രവർത്തകൻ തന്നെയാണ്. പക്ഷേ അതൊരിക്കലും എന്റെ രാഷ്ട്രീയം എന്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ കാണിച്ചിട്ടില്ല. കാരണം രാഷ്ട്രീയം വേറെ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വേറെ, അത് രണ്ടും രണ്ടാണ്. എന്താണെങ്കിലും എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു അവസരം, അതായത് ജനങ്ങളെ സേവിക്കാനും പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കാനും എനിക്ക് കിട്ടിയ ഈ ഒരു അവസരം, അത് തുടർന്നും വിനിയോഗിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും നന്മ ചെയ്ത് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു പ്രവർത്തനവുമായിട്ട് തന്നെയായിരിക്കും ഞാൻ മുന്നോട്ട് പോവുക. ബാക്കി നിങ്ങൾ കേൾക്കുന്നതൊക്കെ തെറ്റായിട്ടുള്ള വാർത്തകളായിരുന്നു, അതങ്ങനെ തന്നെയാണ്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ എന്റെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെ കുറിച്ച് ഫിറോസ് കുന്നംപറമ്പിൽ ട്രൂ ടിവിയോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്. LDFൽ നിന്നും തവനൂർ മണ്ഡലം മുസ്ലിം ലീഗിന് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുറുപ്പ് ചീട്ടെന്ന രീതിയിലാണ് ജനശ്രദ്ധേയനായ ഫിറോസ് കുന്നംപറമ്പിലിനെ തവനൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നുവെന്ന രീതിയിലുള്ള സൂചനകൾ പുറത്തുവന്നത്. എന്നാൽ താൻ അത്തരത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവേശനം നടത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തന്റെ പ്രവർത്തനങ്ങൾ തുടരാനാണ് ആഗ്രഹിക്കുന്നതുമെന്നുമുള്ള ഫിറോസിന്റെ വാക്കുകൾ രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ താൻ ഇല്ല എന്ന് ഉറപ്പിക്കുന്നതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുവത്വത്തെ കളത്തിലിറക്കി കളിച്ച LDF അതേ തന്ത്രമാണോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുക? അതോ രണ്ടു തവണയും തവനൂരിൽ നിന്ന് വിജയകിരീടം ചൂടിയ KT ജലീൽ തന്നെയാകുമോ LDF സാരഥി എന്ന കാര്യത്തിലും ഒരു സൂചനകളും ഇപ്പോൾ പുറത്തുവരാത്ത സാഹചര്യത്തിൽ ഫിറോസ് കുന്നംപറമ്പിലായിരുന്നു ലീഗിന് വേണ്ടി തവനൂരിൽ മത്സരിക്കുക എങ്കിൽ ലീഗിന്റെ വിജയ പ്രതീക്ഷകൾ ഒന്നുകൂടി വർദ്ധിക്കുമായിരുന്നു. മത്സരാർത്ഥിയായി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് ഫിറോസ് കുന്നംപറമ്പിലിന്റെ വാക്കുകൾ തവനൂർ നിയോജക മണ്ഡലത്തിൽ ഇനി ആര് എന്ന ചോദ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.